Hi dear students, welcome back to Computer Application Business. Computer Application Business ले Business and Website എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്റർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ ലാസ്റ്റ് പാർട്ട് ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ചെയ്യുന്നത് കഴിഞ്ഞ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് എച്ച്ടിഎംഎൽ ഡോക്യുമെന്റ്സുകളെ കുറിച്ചായിരുന്നു എന്താണ് എച്ച്ടിഎംഎൽ എന്ന് പറഞ്ഞു അതുപോലെ തന്നെ എച്ച്ടിഎംഎലിന്റെ ആ ഒരു സ്ട്രക്ചർ ബേസിക് സ്ട്രക്ചർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എച്ച്ടിഎംഎൽ ടാഗുകളെ കുറിച്ച് ജസ്റ്റ് ബേസിക് ആയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക് ടൈപ്പ് ഡിക്ലറേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു എച്ച്ടിഎംഎൽ പേജ് അല്ലെങ്കിൽ എച്ച്ടിഎംഎൽ ഉപയോഗിച്ചിട്ട് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടതിന്റെ സ്റ്റെപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ ഫസ്റ്റ് നമ്മൾ നോട്ട് പാഡ് ഓപ്പൺ ചെയ്യുക അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക എച്ച്ടിഎംഎൽ കോഡ് നമ്മൾ ടൈപ്പ് ചെയ്യുക ദെൻ അത് എച്ച്ടിഎംഎൽ ആയിട്ട് സേവ് ചെയ്യുക എന്നുള്ളതാണ് ഡോട്ട് എച്ച്ടിഎംഎൽ എന്നുള്ള എക്സ്റ്റൻഷനോട് കൂടിയിട്ട് എൻകോഡിംഗ് UTF-8 എന്നുള്ളത് ആ ഒരു എൻകോഡിംഗ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ സേവ് ചെയ്യുക എന്നുള്ളതാണ് ദെൻ അത് എന്ത് ചെയ്യുക ആ ഒരു ഫയൽ നമ്മൾ ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് ഓക്കെ ഇത്രയും സ്റ്റെപ്പുകളാണ് പ്രധാനമായിട്ടും ഒരു എച്ച്ടിഎംഎൽ പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞതാണ് സോ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് ടാഗുകളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എച്ച് ടി എം എല്ലിന്റെ ടാഗുകൾ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് എച്ച് ടി എം എൽ ടാഗ്സ് എന്നുള്ളത് എച്ച് ടി എം എൽ ടാഗ് ഉപയോഗിക്കുന്നത് വെബ് പേജിലെ കണ്ടന്റുകളെ സ്ട്രക്ചർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് അതിനെ ഓർഡർ ചെയ്യുന്നതിനും കൃത്യമായിട്ട് അതിനെ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ടാഗുകൾ ഉപയോഗിക്കുന്നത് ഒരുപാട് ടാഗുകൾ എച്ച് ടി എം എല്ലിൽ ഉപയോഗിക്കുന്നുണ്ട് അതിൽ കുറച്ച് ഒന്ന് രണ്ട് ടാഗുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഓക്കെ ബേസിക് ആയിട്ട് നമുക്ക് ആവശ്യമുള്ള ടാഗുകളാണ് അതിലൊന്ന് എച്ച് ടി എം എല്ലിന്റെ ഹെഡിങ് ആണ് കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ ഹെഡ് ടാഗ് അതുപോലെ ടൈറ്റിൽ ടാഗുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അതായത് അവിടെ ടൈറ്റിൽ ടാഗ് ഉപയോഗിക്കുന്നത് നമ്മുടെ എച്ച് ടി എം എല്ലിന്റെ പേജ് ആ വെബ് പേജിന്റെ ടൈറ്റിൽ വെബ് പേജിന് ഒരു ടൈറ്റിൽ ഉണ്ടായിരിക്കും അത് നമുക്ക് അതിന്റെ ബ്രൗസറിൽ ഏറ്റവും ടോപ്പിലായിട്ട് കാണുന്നതാണ് എച്ച് ടി എം എല്ലിന്റെ പിന്നെ ടൈറ്റിൽ എന്ന് പറയുന്നത് അതായത് നമ്മുടെ വെബ് പേജിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് അത് ഒന്ന് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ടൈറ്റിൽ ടാഗ് ഉപയോഗിക്കുന്നത് ദെൻ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ടന്റുകൾക്ക് ഹെഡിങ്ങുകൾ ഉണ്ടായിരിക്കും ടൈറ്റിൽസ് ഉണ്ടായിരിക്കും ആ ടൈറ്റിൽ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹെഡിങ് ടാഗ് ഉപയോഗിക്കുന്നത് ഹെഡിങ് ടാഗ് H1 മുതൽ H6 വരെ ഉണ്ട് അതായത് H1 എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹെഡിങ് ആണ് H1 അതായത് ഏറ്റവും വലിയ ലെറ്ററിൽ കാണുന്നതാണ് H1 എന്ന് പറയുന്നത് ദെൻ അതിന് താഴെ H2 H3 അങ്ങനെ H6 വരെ ഹെഡിങ് ടാഗുകൾ വരുന്നുണ്ട് ഈ രീതിയിലാണ് അതിന്റെ ഒരു എക്സാമ്പിൾ പറയുന്നത് H1 ടാഗ് നൽകുക അതിനുശേഷം ദിസ് ഇസ് ഹെഡിങ് അതായത് നമ്മളവിടെ എന്താണോ നമ്മുടെ ഹെഡിങ് എന്ന് വെച്ചാൽ നമ്മൾ നൽകേണ്ടത് അതിനുശേഷം ടാഗ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ക്ലോസ് ചെയ്യേണ്ടതുണ്ട് സോ അതുപോലെ H2 H3 H4, H5, H6 ഉണ്ട് സോ ഇതിന്റെ ഒരു പിന്നെ നമുക്ക് ഇതിന്റെ ഒരു കോഡ് നോക്കാം എങ്ങനെയാണെന്നുള്ള ഒരു സാമ്പിൾ കോഡ് നമുക്ക് നോക്കാം ഓക്കെ അപ്പൊ ഞാനിവിടെ ഒരു സാമ്പിൾ കോഡ് നൽകിയിട്ടുണ്ട് ഇതിന്റെ സ്റ്റെപ്പ് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ വിൻഡോസിൽ പോയിട്ട് വിൻഡോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് അതിനുശേഷം നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ട് പാഡിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും ദെൻ നമ്മുടെ നോട്ട് പാഡ് ഓപ്പൺ ആവും ആ ഓപ്പൺ ആയി വന്നിട്ട് നോട്ട് പാഡിൽ നമ്മുടെ കോഡ് ടൈപ്പ് ചെയ്യാണ് നമ്മുടെ ഇവിടെ ചെയ്യേണ്ടത് ഓക്കെ സോ ഞാനിവിടെ കോഡ് ടൈപ്പ് ചെയ്ത് നൽകിയിട്ടുണ്ട് ഫസ്റ്റ് ഡോക് ടൈപ്പ് HTML ആണ് അതായത് നമ്മുടെ ഡോക്യുമെന്റിന്റെ ടൈപ്പ് ഇവിടെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് മീൻസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് HTML ആണെന്നുള്ളത് ദെൻ HTML ടാഗ് ഓപ്പൺ ചെയ്തു ബോഡി ടാഗ് ഓപ്പൺ ചെയ്തു അതിനുശേഷം ഞാനിവിടെ ഹെഡ് ടാഗ് മീൻസ് ഹെഡിങ് ടാഗ് ആണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത് H1 ദിസ് ഇസ് ഹെഡിങ് 1 ഓക്കെ ദിസ് ഇസ് ഹെഡിങ് 2 ഹെഡിങ് 3 അങ്ങനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ ഡിഫറൻറ്റ് ആയിട്ടുള്ള പിന്നെ ഹെഡിങ്ങുകൾ നൽകിയിട്ടുണ്ട് H6 വരെയുള്ള ഹെഡിങ്ങുകൾ നൽകിയിട്ടുണ്ട് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട് ബോഡി ക്ലോസ് ചെയ്തിട്ടുണ്ട് HTML ക്ലോസ് ചെയ്തിട്ടുണ്ട് ഓക്കെ ഇതിനുശേഷം ഞാൻ ചെയ്യേണ്ടത് ഫയലിൽ പോവാം സേവ് ആസ് നൽകുക സോ നമ്മളിവിടെ ഓക്കെ ഞാനിവിടെ നെയിം നൽകേണ്ടത് ഫയൽ നെയിം ഏതെങ്കിലും ഒരു ഫയൽ നെയിം നൽകുക ഞാൻ ജസ്റ്റ് ABC എന്നുള്ളൊരു ഫയൽ നെയിം നൽകുന്നു ഡോട്ട് HTM ഓക്കെ അതിനുശേഷം UTF അതിവിടെ എൻകോഡിങ് UTF ആക്കി മാറ്റുക അതിനുശേഷം സേവ് നൽകുക ഓക്കെ സോ നമ്മളത് ഫയൽ എന്ത് ചെയ്തിട്ടുണ്ട് സേവ് ആയിട്ടുണ്ട് സോ നമുക്ക് നോക്കാം നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ABC.HTML എന്നുള്ള ഫയൽ സേവ് ആയിട്ടുണ്ട് ഇവിടെ ബ്രൗസറിന്റെ ഇതോട് കൂടിയിട്ട് സേവ് ആയിട്ടുണ്ട് സോ ജസ്റ്റ് ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ബ്രൗസർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ വിത്ത് നൽകിയിട്ട് നമുക്ക് ഏതിലാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ ജസ്റ്റ് ഫയർഫോക്സിൽ ഓപ്പൺ ചെയ്യുന്നു സോ ഫയർഫോക്സിൽ അത് ഓപ്പൺ ആയി വന്നിട്ടുണ്ട് ദിസ് ഇസ് ഹെഡിങ് 1 ആൻഡ് ഹെഡിങ് 2 അതായത് H1 ആണ് H2 H3 H4 H5 H6 വരെയുള്ളത് ഇവിടെ നൽകിയിട്ടുണ്ട് അതിന്റെ ഡിഫറൻസ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും ഓക്കെ സോ നമുക്ക് നെക്സ്റ്റ് നോക്കാം നെക്സ്റ്റ് ടാഗ് എന്ന് പറയുന്നത് പാരഗ്രാഫ് ടാഗ് ആണ് പാരഗ്രാഫ് ടാഗ് ഉപയോഗിക്കുന്നത് നമ്മുടെ പിന്നെ വെബ് പേജിനകത്ത് നമ്മൾ വലിയ കണ്ടന്റുകൾ നൽകുമ്പോൾ അത് നമുക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള പാരഗ്രാഫുകളായിട്ട് നൽകേണ്ടി വരും അത്തരത്തിൽ പാരഗ്രാഫുകളെ ഡിവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള പാരഗ്രാഫുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടാഗ് ഉപയോഗിക്കുന്നത് ദാറ്റ് ഈസ് പി അല്ലെങ്കിൽ പാരഗ്രാഫ് ടാഗ് എന്ന് പറയുന്നത് ദെൻ പി ഓപ്പൺ ചെയ്യുക അതിനുശേഷം എന്ത് ചെയ്യുന്നത് പാരഗ്രാഫ് എന്താണെന്ന് വെച്ചാൽ നൽകുക അതിനുശേഷം നമ്മൾ പി ക്ലോസ് ചെയ്യുക ദെൻ നെക്സ്റ്റ് പാരഗ്രാഫിലേക്ക് പോകാൻ വീണ്ടും എന്ത് ചെയ്യുക പി ഓപ്പൺ ചെയ്യുക വീണ്ടും നമ്മുടെ പാരഗ്രാഫ് കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നൽകുക അതിനുശേഷം പി ക്ലോസ് ചെയ്യുക സോ ഇതിന്റെ ഒരു സാമ്പിൾ കോഡ് നമുക്ക് നോക്കാം
ഓക്കെ, ഇതാണ് ആ പാരഗ്രാഫിന്റെ ഒരു സാമ്പിൾ കോഡ് നൽകിയിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഡോക് ടൈപ്പ് HTML ഹെഡ്, ദെൻ ഇവിടെ ടൈറ്റിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ടൈറ്റിൽ എന്താണെന്നുള്ളത് നമുക്ക് ഇതൊന്ന് മനസ്സിലാവും. ദെൻ പാരഗ്രാഫ് എക്സാമ്പിൾ എന്നുള്ളതാണ് ടൈറ്റിൽ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും പാരഗ്രാഫ് എക്സാമ്പിൾ എന്നുള്ളതാണ് ഞാനിവിടെ ടൈറ്റിൽ നൽകിയിട്ടുള്ളത്. അതിനുശേഷം ഹെഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടൈറ്റിൽ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബോഡി ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ രണ്ട് പാരഗ്രാഫുകളാണ്, ദിസ് ഈസ് എ പാരഗ്രാഫ് ആൻഡ് ദിസ് ഈസ് സെക്കൻഡ് പാരഗ്രാഫ്. ഓക്കെ, ഒന്നാമത്തെ പാരഗ്രാഫ് ഇതാണ്, രണ്ടാമത്തെ പാരഗ്രാഫ് ഇതാണ്. രണ്ട് പാരഗ്രാഫ് ടാഗും ക്ലോസ് ചെയ്തിട്ടുണ്ട്, ബോഡിയും HTMLഉം ക്ലോസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ഫയൽ എടുക്കുക, സേവ് ആസ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, പാരഗ്രാഫ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈപ്പ് ചെയ്യാം എന്താണ് നമ്മുടെ ഫയൽ നെയിം എന്ന് വെച്ചാൽ. സോ ഞാനിവിടെ പാരഗ്രാഫ് എന്ന് ടൈപ്പ് ചെയ്യുന്നു, പാരഗ്രാഫ് ഡോട്ട് HTML. ഓക്കെ, ഞാൻ ഡെസ്ക് ടോപ്പിലേക്കാണ് സേവ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ സേവ് ചെയ്യേണ്ട ഏരിയ ആ ഒരു ലൊക്കേഷൻ കൂടെ നമ്മളിവിടെ സെലക്ട് ചെയ്യണം, എൻകോഡിങ് UTF ആയിട്ട് സെറ്റ് ചെയ്യണം. അതിനുശേഷം സേവ് കൊടുക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഡെസ്ക് ടോപ്പിൽ. ഇത് കാണാൻ കഴിയും പാരഗ്രാഫ് എന്ന് പറയുന്ന ഒരു ഫയൽ ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്, മീൻസ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം, ഓപ്പൺ വിത്ത്, ഞാനിവിടെ ഫയർഫോക്സ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ട് പാരഗ്രാഫായിട്ട് വന്നിട്ടുണ്ട്, ദിസ് ഈസ് എ പാരഗ്രാഫ് ആൻഡ് ദിസ് ഈസ് സെക്കൻഡ് പാരഗ്രാഫ്. ഒന്നാമത്തെ പാരഗ്രാഫായിട്ട് വന്നിട്ടുണ്ട്, രണ്ടാമത്തെ വേറൊരു പാരഗ്രാഫായിട്ട് വന്നിട്ടുണ്ട്. മീൻസ് ഇവിടെ ഒരുപാട് കണ്ടന്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സെന്റൻസ് മാത്രമേ നൽകിയിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് ടൈറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും പാരഗ്രാഫ് എക്സാമ്പിൾ. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഹെഡിങ് ഇവിടെ കിടക്കുന്നുണ്ട്, അതിന്റെ ടൈറ്റിൽ നിങ്ങൾ നോക്കൂ. അതിന്റെ ടൈറ്റിൽ പ്രത്യേകിച്ച് അതിന്റെ ലൊക്കേഷൻ ആണ് നൽകിയിട്ടുള്ളത്, പക്ഷേ രണ്ടാമത്തേതിൽ നമ്മൾ ടൈറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പാരഗ്രാഫ് എക്സാമ്പിൾ നൽകിയിട്ടുണ്ട് അല്ലെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. നമ്മളിവിടെ പാരഗ്രാഫ് എക്സാമ്പിൾ ഇവിടെ നൽകിയിട്ടുള്ള ഈ ടൈറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു ബ്രൗസറിനകത്ത് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, സോ ക്ലിയർ ആയല്ല, ടൈറ്റിൽ എന്നുള്ള ടാഗും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ദെൻ നെക്സ്റ്റ് HTML ലൈൻ ബ്രേക്സ് എന്ന് പറയുന്ന ടാഗാണ്. ലൈൻ ബ്രേക്ക് ടാഗ് ഉപയോഗിക്കുന്നത് നമുക്ക് ലൈനുകളെ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഇവിടെ പറയുന്നുണ്ട് യൂസ് BR ടാഗ് ഇഫ് യു വാണ്ട് എ ലൈൻ ബ്രേക്ക് എ ന്യൂ ലൈൻ വിതൗട്ട് സ്റ്റാർട്ടിങ് എ ന്യൂ പാരഗ്രാഫ്. പുതിയൊരു പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യാതെ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു ലൈന് ബ്രേക്ക് ചെയ്ത് അടുത്ത ലൈനിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. പാരഗ്രാഫ് അല്ല, ഒരു ലൈന് കംപ്ലീറ്റ് ചെയ്തു ദെൻ നെക്സ്റ്റ് ലൈനിലേക്ക് പോവുകയാണ്. ആ രീതിയിൽ നമ്മൾ പാരഗ്രാഫ് അല്ലാതെ ഒരു ലൈൻ ബ്രേക്ക് നൽകുകയാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് BR എന്ന് പറയുന്ന ഈ ടാഗ്. നമ്മൾ നൽകേണ്ടത് ഇങ്ങനെയാണ്, പാരഗ്രാഫ് ടാഗ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, ദിസ് ഈസ് ആൻഡ് മീൻസ് നമ്മുടെ കണ്ടന്റ് അവിടെ നൽകാം. അതിനുശേഷം ആ ഈസ് കഴിഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, ബ്രേക്ക് ചെയ്യാണ്. സോ BR, അതിനുശേഷം എ പാരഗ്രാഫ്, ദെൻ വീണ്ടും ബ്രേക്ക് ചെയ്യുന്നു വിത്ത് ലൈൻ ബ്രേക്സ്, ദെൻ എന്ത് ചെയ്യുന്നു, പാരഗ്രാഫ് ടാഗ് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, സോ ഇതിന്റെ ഒരു കോഡും കൂടെ നമുക്ക് നോക്കാം. കോഡ് ഇവിടെ നൽകിയിട്ടുണ്ട്, സിമ്പിൾ ഒരു കോഡാണ്, ഡോക് ടൈപ്പ് HTML ബോഡി, ദെൻ പാരഗ്രാഫ് നൽകിയിട്ടുണ്ട് P, ദിസ് ഈസ് ബ്രേക്ക് മീൻസ് BR നൽകിയിട്ടുണ്ട് പാരഗ്രാഫ്, ദെൻ BR വിത്ത് ലൈൻ ബ്രേക്സ്, ദെൻ പാരഗ്രാഫ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ നൽകാം, ഒക്കെ നമുക്ക് നൽകാവുന്നതാണ്. നേരത്തെ ചെയ്ത പോലെ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഫയലിൽ പോവാ, സേവ് ആസ്, ദെൻ ഫയൽ നെയിം നൽകുന്നു. ഫയൽ നെയിം ഞാൻ ജസ്റ്റ് ബ്രേക്ക് എന്നുള്ളത് നൽകുന്നു, ബ്രേക്ക് ഡോട്ട് HTML. ഓക്കെ, ഞാനൊന്ന് ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്യാണ്. ദെൻ UTF കോഡ് UTF തന്നെയാണ്, നേരത്തെ നമ്മൾ മുമ്പ് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ദെൻ സേവ്. ഓക്കെ, നമുക്ക് നോക്കാം, ഡെസ്ക് ടോപ്പിൽ പുതിയ ഒരു ഫയൽ വന്നിട്ടുണ്ട്, ബ്രേക്ക് ഡോട്ട് HTML എന്ന് പറയുന്നത്. സോ അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഞാൻ വീണ്ടും ഫയർഫോക്സിലാണ് ഓപ്പൺ ചെയ്യുന്നത്, നിങ്ങൾക്ക് അത് ഇഷ്ടമുള്ളതിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് കാണാം ദിസ് ഈസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തിട്ടുള്ള ബ്രേക്ക് ചെയ്തിട്ടുള്ളത്, ദെൻ എ പാരഗ്രാഫ് കഴിഞ്ഞ് വീണ്ടും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോഡും കൂടെ നമ്മൾ ഇവിടെ മാച്ച് ചെയ്യാം, കോഡും കൂടെ വെച്ചിട്ട് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയും അല്ലെ, ദിസ് ഈസ്, ദെൻ അതിനുശേഷം നമ്മളിവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ, ദെൻ എ പാരഗ്രാഫ്, അതിനുശേഷം നമ്മൾ വീണ്ടും ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ദെൻ വിത്ത് ലൈൻ ബ്രേക്സ്, ദെൻ നമ്മൾ പാരഗ്രാഫ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഈ ഒരു ലൈൻ ബ്രേക്ക് ടാഗ് ഉപയോഗിക്കുന്നത്. സോ ഇത്രയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഈ ടാഗുകളുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഓക്കെ, ബാക്കിയുള്ള ടാഗുകളും അതുപോലെ HTMLന്റെ മറ്റു ഡീറ്റെയിൽസും നമ്മൾ നെക്സ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. എലമെന്റ്സ് ഓഫ് HTML എന്ന് പറയുന്ന ചാപ്റ്റർ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് HTMLമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്ന് നമ്മളിവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. താങ്ക് യു.